ഇന്ന് ഞാൻ കാണിക്കുന്നത് നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ വരട്ടാണ്. പച്ചക്കരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയാറ്. പണ്ട് കാലത്തൊക്കെ നാടൻ കോഴി വെച്ച് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റാണ് ഈ വരട്ടിനുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ വരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിലേക്ക് ആദ്യം കുറച്ച് ഉലുവ എടുക്കണം. അധികമാകരുത്, നല്ലോണം ഉലുവ എടുത്താൽ കയ്പ്പ് കൂടും. അപ്പോൾ പാകത്തിന് ഉലുവ എത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചെറിയ ജീരകമാണ്, അതും അത്ര തന്നെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരും. അപ്പോൾ നമുക്ക് ഈ ഉലുവയും ജീരകവും നന്നായി പൊടിച്ചെടുക്കാം. അപ്പം ബ്ലെൻഡറിലേക്ക് ഇടുകയാണ്. ഇത് രണ്ടും നന്നായി പൊടിക്കാം. ഇപ്പോൾ ഇത് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവ ചതച്ചതാണ്, ഇതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളകാണ് ഇനി ഇടുന്നത്. അത് 3 ടീസ്പൂൺ വേണം. ഇത് നല്ല എരിവുള്ളവർക്ക് അതിലേറെ കൂട്ടാം. ഈ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ ചേർക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. നമുക്കിനി ഈ മസാലയിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ആഡ് ചെയ്യാം. 1 കിലോ ചിക്കനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. നമുക്കിത് കുക്കറിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇത് ഞാൻ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചതാണ്. ഇനി അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് ഈ കുക്കർ ഒന്ന് ഇനി തുറന്ന് നോക്കാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് നമുക്കൊരു ഗ്രേവി ടൈപ്പിലാണ് വേണ്ടത്. അപ്പോൾ അതൊരു 5 മിനിറ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പാകത്തെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പില ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കാനുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാടൻ രീതിയിലുള്ള പച്ചക്കരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.